നോക്കുക നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി സല്ലം, നബി സല്ലല്ലാഹു അലൈഹി സല്ലം അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ഇഖ്റ അലയ്യ, എനിക്ക് ഖുർആൻ ഓതി തരൂ. ഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, ആഖ്റഉ അലൈക വഅലൈക ഉൻസിൽ, അഥവാ ആഖ്റഉ അലൈക വഅലൈക ഉൻസിൽ, നബിയെ, പരിശുദ്ധ ഖുർആൻ താങ്കൾക്കാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, താങ്കളാണ് ഞങ്ങൾക്കൊക്കെ ഇത് പാരായണം ചെയ്ത് തരുന്നതും പഠിപ്പിച്ചു തരുന്നതും, എന്നിരിക്കെ ഞാൻ നിങ്ങൾക്ക് ഓതിത്തരുന്നതിൽ എന്താണ് അതിലുള്ളൊരു ഫായിദ? ഇതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫ ഇന്നി ഉഹിബ്ബു അൻ അസ്മഅഹു മിൻ ഗൈരി, ഞാനല്ലാത്ത ഒരാളിൽ നിന്ന് ഖുർആൻ ഓതി കേൾക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹുബ്ബ്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടം എന്താണ്? മറ്റുള്ളവർ ഖുർആൻ പാരായണം ചെയ്യുന്നത് കേൾക്കുക, പല സ്വഹാബികളും ഖുർആൻ ഓതുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിച്ചു കേട്ടിരുന്നു എന്നാണ്. അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു പള്ളിയിലിരുന്ന് ഖുർആൻ പാരായണം ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം അറിയാതെ കേട്ടു എന്നാണ്. കാരണം നബി കേൾക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹം ഖിറാഅത്ത് നിർത്തിയാലോ, അതുകൊണ്ട് അദ്ദേഹം അറിയാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടു നിന്നു എന്നാണ്. പള്ളിയിൽ വെച്ച് പലരും നമസ്കരിക്കുമ്പോൾ ഖുർആൻ ഓതുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിച്ച് കേൾക്കാറുണ്ടായിരുന്നു. ചില സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തു, ഇന്ന ഇന്ന ആയത്തുകൾ ആ വ്യക്തി ഓതിയപ്പോൾ എനിക്ക് ഓർമ്മയായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ടായിരുന്നു. അതുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന് റഹ്മത്ത് ചെയ്യട്ടെ എന്ന് പറയാറുണ്ടായിരുന്നു. ഈ ഹദീസൊക്കെ നമ്മൾ നേരത്തെ മറ്റു ചില വിഷയങ്ങൾ വിശദീകരിക്കുന്നിടത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ള ആളുകൾ ഖുർആൻ ഓതുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവായിരുന്നു, അള്ളാഹുവിൻ്റെ റസൂലിനത് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, ഫ ഇന്നി ഉഹിബ്ബു അൻ അസ്മഅഹു മിൻ ഗൈരി, മറ്റുള്ളവർ പാരായണം ചെയ്യുന്നത് കേൾക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഫഖറഅതു അലൈഹി സൂറത്തുൻ നിസാ, അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, സൂറത്തുൻ നിസാ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പാരായണം ചെയ്തു കൊടുത്തു. ഹത്ത ബലഗ്തു, എവിടെ എത്തുന്നത് വരെ? ഫകൈഫ ഇദാ ജിനാ മിൻ കുല്ലി ഉമ്മതി ബിഷഹീദി വജിനാ ബിക അല ഹാഉലാഇ ഷഹീദ, ഫകൈഫ ഇദാ ജിനാ, എപ്രകാരമായിരിക്കും മഹ്ഷറുൽ ഖിയാമത്ത് നാളിൽ, ഇദാ ജിനാ മിൻ കുല്ലി ഉമ്മതിൻ ബിഷഹീദിൻ, എല്ലാ ഉമ്മത്തിൽ നിന്നും ഒരു സാക്ഷിയെ, അഥവാ ഉമ്മത്തിലേക്ക് നിയോഗിതനായ പ്രവാചകനെ നാം കൊണ്ടുവരികയും, വജിനാ ബിക അല ഹാഉലാഇ ഷഹീദ, ഈ ഉമ്മത്തിന് സാക്ഷിയായി നബിയെ താങ്കളെയും കൊണ്ടുവരുന്ന ദിവസം എപ്രകാരമായിരിക്കും? അപ്പോൾ മഹ്ഷറിൽ നടക്കുന്ന അതിഭയാനകരമായ ഗൗരവമേറിയ സംഭവമാണ്, എല്ലാ ഉമ്മത്തിലേക്കും നിയോഗിതരായ പ്രവാചകന്മാരെ സാക്ഷികളായി അള്ളാഹു ഹാജരാക്കും, നിങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തോ എന്ന ചോദ്യമുണ്ടാകും. അങ്ങനെ എല്ലാ ഉമ്മത്തിലെയും നബിമാരെ കൊണ്ടുവരികയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ ഉമ്മത്തിന് സാക്ഷിയായി കൊണ്ടുവരികയും ചെയ്താൽ ആ ദിവസത്തിൻ്റെ ഗാംഭീര്യം എപ്രകാരമായിരിക്കും എന്ന ചോദ്യം. ആ ഭാഗമെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖാല അംസിക്, മതി, ഇനി പാരായണം ചെയ്യണ്ട എന്ന് പറഞ്ഞു. മറ്റൊരു വിവരത്തിലുള്ളത്, ഹസ്ബുക്ക്, മതി മതി എന്ന് പ്രവാചകൻ പറഞ്ഞു. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു പറയുകയാണ്, ഫഇദ ഐനാഹു തദ്രിഫാൻ, ഞാൻ നോക്കുമ്പോൾ പ്രവാചകൻ്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞ് ഒഴുകുകയായിരുന്നു. ആ ഖിയാമത്ത് നാളിനെ ഭയപ്പെട്ടുകൊണ്ട്, മഹ്ഷറിനെ ഭയപ്പെട്ടുകൊണ്ട് അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കരയുകയാണ്. ആ മഹ്ഷറിൽ വെച്ച് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യുന്ന, അതല്ലെങ്കിൽ സാക്ഷിയായി കൊണ്ടുവരുന്ന ആ ഒരു അവസ്ഥയെക്കുറിച്ച് ആലോചിച്ച്, അള്ളാഹുവിങ്കലേക്ക് ഏറ്റവും ആദരണീയനായ, സൃഷ്ടികളിൽ ശ്രേഷ്ഠനായ, മുർസലീങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും കരയുന്നു എങ്കിൽ ഞാനും നിങ്ങളുമൊക്കെ മരണാനന്തര ജീവിതത്തെ ഓർത്ത് എത്രമാത്രം ബേജാറാവേണ്ടതുണ്ട്, എത്രമാത്രം കരയേണ്ടതുണ്ട്. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. ഒന്നാമത്തേത്, മറ്റുള്ള ആളുകളിൽ നിന്ന് ഖുർആൻ ഓതി കേൾക്കുക, അത് വളരെ വലിയ ഒരു നല്ല ഇബാദത്താണ്, വളരെ നല്ല ഒരു ഇബാദത്താണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഞാൻ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ശറഈയായ നിലക്ക് തന്നെയുള്ള ഇഷ്ടമാണ്, അതിനെ ഫോളോ ചെയ്യൽ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കേവലം ഒരു പാരായണം കേൾക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് അതിൻ്റെ അർത്ഥങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ്. അതുകൊണ്ടാണ് മഹ്ഷറിനെക്കുറിച്ചും പ്രവാചകനെ സാക്ഷിയായി കൊണ്ടുവരും എന്നതിനെ സംബന്ധിച്ചും പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകൾ നിറഞ്ഞത്. അതുകൊണ്ട് തന്നെ നാം ഖുർആൻ പാരായണം കേൾക്കുന്നത് അതിൽ നിന്ന് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുവാനും അതിലെ ആശയങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ വിമലീകരിക്കുവാനുമാണ് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. സൂറത്തുൽ അറാഫിൽ 204-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വഇദാ ഖുറിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമുൻ, ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ ഫസ്തമിഉ ലഹു, നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം, വഅൻസിതു, മിണ്ടാതിരിക്കണം, ലഅല്ലകും തുർഹമുൻ, നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കാം. അപ്പോൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ
അത് കേൾക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മര്യാദയാണ് ഈ ആയത്തിൽ പറയുന്നത്. ഒന്ന്, ശ്രദ്ധിച്ച് കേൾക്കണം. രണ്ടാമത്തത്, ബഹളമുണ്ടാക്കരുത്. ബഹളമുണ്ടാക്കുന്ന സ്വഭാവം സത്യനിഷേധികളുടേതാണ്. വഖാലല്ലദീന കഫറു ലാ തസ്മഉ ലിഹാദൽ ഖുർആൻ വൽഗൗ ഫീഹി ലഅല്ലകും തഗ്ലിബൂൻ. സത്യനിഷേധികൾ പറയാറുണ്ട്, നിങ്ങൾ ഈ ഖുർആൻ കേൾക്കരുത്, നിങ്ങൾ ബഹളമുണ്ടാക്കിക്കോളൂ, നിങ്ങൾക്ക് വിജയിക്കാം. അപ്പോൾ ഖുർആൻ പാരായണം ചെയ്യപ്പെടുമ്പോൾ ശബ്ദമുണ്ടാക്കൽ, ബഹളമുണ്ടാക്കൽ വിശ്വാസികളുടെ സ്വഭാവമല്ല. അവർ മിണ്ടാതിരിക്കുകയാണ് വേണ്ടത്, ശ്രദ്ധിച്ച് കേൾക്കുകയാണ് വേണ്ടത്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ജിന്നുകൾ പോലും, അവർ വിശ്വാസികളായിട്ടില്ല, എന്നിട്ട് പോലും പ്രവാചകൻ സല്ലല്ലാഹി അലൈഹി വസല്ലം ഖുർആൻ ഓതുന്നത് കേൾക്കാൻ വേണ്ടി അവർ മിണ്ടാതിരുന്നു എന്നാണ്. വൈദ സറഫ്നായിലേക്ക് നഫറ മിനൽ ജിന്നി യസ്തമിഉന ഖുർആൻ ഫലമ ഹദറൂഹു ഖാലു അൻസിതു. നബി സല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുത്ത് അവർ ഹാജരായപ്പോൾ ജിന്നുകൾ പരസ്പരം പറഞ്ഞു, മിണ്ടാതിരിക്കൂ, എല്ലാവരും നമുക്ക് ഖുർആൻ കേൾക്കാമെന്നാണ്. അങ്ങനെ അവർ ഖുർആൻ കേട്ടു, അവർക്കത് മനസ്സിലായി, അവർ വിശ്വാസികളായി. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുകയും മിണ്ടാതിരിക്കുകയും ചെയ്തപ്പോൾ ഖുർആനിൻ്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഹിദായത്ത് സ്വീകരിക്കുവാനുള്ള ഒരു ഭാഗ്യം അവർക്ക് ലഭിച്ചു. അപ്പോൾ ഹിദായത്ത് എന്നത് ഏറ്റവും വലിയ റഹ്മത്താണ്. ആ റഹ്മത്ത് ലഭിക്കും. അതാണ് വ അൻസിതു ലഅല്ലകും തുർഹമൂൻ, നിങ്ങൾ മൗനം അവലംബിക്കുക എങ്കിൽ നിങ്ങൾക്ക് റഹ്മത്ത് ലഭിക്കും. അതാണ് ഏറ്റവും വലിയ ഹിദായത്ത്, ഖുർആനിലടങ്ങിയ ആശയങ്ങൾ. അത് മനസ്സിലാക്കുവാനും അതിനെ പിൻപറ്റുവാനുമുള്ള തൗഫീഖ് ലഭിക്കണമെങ്കിൽ ശ്രദ്ധയോടുകൂടിയും താല്പര്യത്തോടുകൂടിയും പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണം കേൾക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഹദീസിലൂടെ നാം ചില കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. ഒന്നാമത്തത്, മറ്റുള്ളവരിൽ നിന്ന് ഖുർആൻ ഓതി കേൾക്കുക. കേവലം പാരായണം കേൾക്കുക മാത്രമല്ല, അതിൻ്റെ അർത്ഥങ്ങളിലൂടെ ആശയങ്ങളിലൂടെ മനസ്സിനെ കൊണ്ടുപോവുക. അതേപോലെ തന്നെ മിണ്ടാതിരിക്കുകയും മൗനമവലംബിക്കുകയും ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ എങ്കിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് ലഭിക്കും. ഈ കാര്യങ്ങളൊക്കെ പാലിക്കുകയാണെങ്കിൽ സ്വഹാബത്ത് മുതൽക്കിങ്ങോട്ട് സലഫു സാലിഹീങ്ങളിലെല്ലാം കണ്ടുവന്നിരുന്ന, എന്നാൽ ആധുനിക കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയ ഒരു സുന്നത്താണ് ഖുർആൻ ഓതി കേൾക്കുക എന്നത്. നാം കാസറ്റുകളിൽ നിന്ന് കേൾക്കുന്നുണ്ട്, അതേപോലെ മറ്റു പല മാധ്യമങ്ങളിലൂടെയും കേൾക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ അടുക്കലിരിക്കുന്ന ഖുർആനിൽ ഹിഫ്ളുള്ള, ഖുർആൻ അറിയുന്ന ഒരാളോട് ഖുർആൻ ഓതാൻ പറയുക, ആ സദസ്സിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണം കേൾക്കുക, അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിക്കുക, ഇതൊക്കെ വളരെ പുണ്യമർഹിക്കുന്ന മജ്ലിസുകളാണ്. പൂർവ്വകാലഘട്ടങ്ങളിൽ അറിവിൻ്റെ മജ്ലിസ് എന്ന് പറഞ്ഞാൽ ഖുർആനിൻ്റെ മജ്ലിസുകൾ തന്നെയാണ്. ഒരാൾ ഖുർആൻ ഓതുന്നു, നന്നായി ഖുർആൻ ഓതാൻ അറിയുന്നവരെ കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യിപ്പിക്കുക, അത് കേൾക്കുക, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുക. സത്യത്തിൽ മലക്കുകൾ കൂട്ടം കൂട്ടമായി ഇറങ്ങുന്ന, സക്കീനത്ത് ഇറങ്ങുന്ന സദസ്സാണത്. മജ്തമാ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹി തആല യത്ലൂന കിതാബല്ലാഹി വയതദാറസൂനഹു ബൈനഹും ഇല്ലാ നസലത അലൈഹിമുസ് സക്കീന വഗശിയതുഹുമുർ റഹ്മ വഹഫ്ഫതുഹുമുൽ മലായിക വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു. ഇമാം മുസ്ലിം റഹിമഹുല്ലാ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഇരുന്നു കൊണ്ട് ഒരുമിച്ചുകൂടി ഖുർആൻ ഓതിയിട്ട് പരസ്പരം പഠിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഓതുകയും പഠിക്കുകയും ചെയ്യുക. അവർക്ക് അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേക സക്കീനത്തിറങ്ങും, കാരുണ്യം അവരെ പൊതിയും, മലക്കുകൾ അവരെ പൊതിയും. അള്ളാഹു ആ സദസ്സിനെക്കുറിച്ച് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള മലക്കുകളോട് സംസാരിക്കും. അപ്പോൾ ഇത്രയും ഫളുള്ള കാര്യമാണ് ഖുർആൻ ഓതി കേൾക്കലും അത് ശ്രദ്ധിച്ച് കേൾക്കലും അതിനുള്ള സദസ്സുകൾ ഉണ്ടാക്കലും. എന്നാൽ അത് റിയാഇൻ്റെയോ സുമഅത്തിൻ്റെയോ അതല്ലെങ്കിൽ സംഗീത കച്ചേരികൾ നടത്തുന്നത് പോലെയുള്ള ഒരവസ്ഥയിലേക്ക് അത് പിന്നീട് അധപ്പതിച്ചിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യമാണ്. എന്നാൽ ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് ആ നിലക്കല്ല. ഖുർആനിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊള്ളാൻ, അതിലെ വിജ്ഞാനങ്ങൾ പരസ്പരം ചർച്ച ചെയ്യാൻ വേണ്ടി ഒരാൾ ഖുർആൻ പാരായണം ചെയ്യലും മറ്റുള്ളവർ കേൾക്കലും കേട്ടിരിക്കലും, ഹൃദയത്തിൽ ഈമാൻ വർദ്ധിക്കാൻ വേണ്ടി അത്തരത്തിലുള്ള സദസ്സുകൾ, സ്വാഭാവികമായും അത്തരത്തിലുള്ള മജാലിസുകൾ സംവിധാനിക്കുക എന്നത് സുന്നത്തിൽപ്പെട്ടതാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. പക്ഷേ ഇന്ന് പലപ്പോഴും അത്തരത്തിലുള്ള പല നന്മകളും നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില സ്വഹാബികൾക്ക് അങ്ങോട്ട് ഓതി കൊടുക്കാറുണ്ടായിരുന്നു. ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ് ശ്രദ്ധയിൽപ്പെടുത്താം. ഹദ്ദസന ഹസ്സാൻ ഇബ്നു ഹസ്സാൻ ഹദ്ദസന ഹമ്മാമുൻ അൻ ഖതാദ അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരോട്? ലി ഉബയ്യിൻ, ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹു അമറനി അൻ അഖ്റഅ അലൈക ഖുർആൻ, താങ്കൾക്ക് ഖുർആൻ ഓതി തരാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. നോക്കൂ, നിങ്ങൾ അള്ളാഹുവാണ് കൽപ്പിക്കുന്നത്. ഇന്നല്ലാഹ അമറനി, അള്ളാഹു എന്നോട് കൽപ്പിച്ചിരിക്കുന്നു, അൻ അഖ്റഅ അലൈക ഖുർആൻ, താങ്കൾക്ക് ഖുർആൻ ഓതി തരാൻ. ഖാല ഉബയ്യ്, അപ്പോൾ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ലാഹു സമ്മാനി ലക്,
എൻ്റെ പേര് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞിട്ടുണ്ടോ? അതല്ല ആർക്കെങ്കിലും ഓതി കൊടുത്താൽ മതി എന്നാണോ? അതല്ല, എൻ്റെ പേര് തന്നെ പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞോ എന്നാണ്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു തആല ഒരാളുടെ പേര് പറയുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ഫളൽ എന്താണ് പ്രിയപ്പെട്ടവരെ? കാല അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താണ്? അള്ളാഹു സമ്മാ കലി, താങ്കളുടെ പേര് അള്ളാഹു എന്നോട് പറഞ്ഞിരിക്കുന്നു എന്നാണ്. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ ഫളലാണ്, എത്ര വലിയ മഹത്വമാണ്! ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ് അദ്ദേഹത്തിന് ഖുർആൻ ഓതി കൊടുക്കണമെന്ന്. ഫജഅല ഉബയ്യ് യബ്കി, ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു സന്തോഷം കൊണ്ട് കരയാൻ തുടങ്ങി എന്നാണ്. കാരണം അള്ളാഹുവിൻ്റെ സദസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹാനായ സ്വഹാബിയുടെ പേര് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതെത്ര വലിയ ആഹ്ലാദമാണ്! ആ ഒരു സന്തോഷം കൊണ്ട് അദ്ദേഹം കരയുകയുണ്ടായി. കാല ഖതാദ, ഖതാദ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഫഉൻബിഅ്തു അന്നഹു ഖറഅ അലൈഹി ലം യകുനിൽ ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബ്. സൂറത്തുൽ ബയ്യന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പാരായണം ചെയ്തു കൊടുത്തു എന്നാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് ഖുർആൻ പാരായണം ചെയ്തു കൊടുക്കുക, പാരായണം ചെയ്യുന്നത് കേൾക്കുക, ശ്രദ്ധയോടുകൂടി അത് കേട്ടിരിക്കുക, അത് കേട്ട് ഈമാനിൽ വർധനവുണ്ടാക്കാൻ ശ്രമിക്കുക. അതൊക്കെ വളരെ വലിയ പുണ്യകർമ്മങ്ങളാണ്, വലിയ വലിയ സുന്നത്തുകളാണ്, വലിയ ഫളാഇലുകളാണ് എന്ന് മനസ്സിലാക്കുക. ഈ നന്മകളൊക്കെ ഇൻഷാല്ലാ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. وما تشاءون إلا أن يشاء الله إن الله كان عليما حكيما.